മുഹമ്മദ് അലി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഉണ്ടോ? ഞാൻ സംസാരിക്കാം. ഓക്കെ, ആ വിഷയത്തിൽ നിന്ന് സംസാരിക്കണം. ഇന്നാൾ ഏതാണ്ടൊക്കെ പറഞ്ഞല്ലായിരുന്നോ? അതെ അതെ, അതിനുശേഷം വന്നിരുന്നില്ല. എന്തോ മുഹമ്മദ് അലി പറഞ്ഞു കേട്ടില്ല. ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ സംസാരിക്കണം ആഗ്രഹിക്കുന്നു. അല്ല, അന്ന് എന്തൊക്കെയോ തെളിവും കൊണ്ട് ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടൊരു പോക്ക് പോയതാണല്ലോ. അല്ല, അത് ഞാൻ കൊണ്ടുവരും, പക്ഷെ എനിക്ക് സമയം വേണം, എനിക്ക് ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ട് തരാം. അന്ന് നിങ്ങൾ വരാമെന്ന് പറഞ്ഞ 100 ദിവസം പ്രോഗ്രാം. അതെ, ഞാനൊരു കാര്യം പറയാം, ഞാനത് കൊണ്ടുവരാം, പക്ഷെ എനിക്കൊരു ഒരു ഡിമാൻഡ് ഉണ്ട് അവിടുത്തെ. എന്ത് ഡിമാൻഡാ പറഞ്ഞു? ആ സർത്ത് അഞ്ച് നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പ്രവാചകനെ ലോകത്ത് മാതൃയാക്കാൻ പറ്റുന്ന 5 കാര്യങ്ങള് നിങ്ങൾ ഹദീസ് ഖുർആന്റെ ജീവിതചരിത്രം അനുസരിച്ച് നിങ്ങൾ തെളിവ് കൊണ്ടുവരണം നിങ്ങൾ എന്നോട് അന്ന് പറഞ്ഞു. അല്ലേ? ശരിയല്ലേ? അതെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ 5 കാര്യങ്ങൾ ഖുർആനും ഹദീസും വെച്ച് നിങ്ങളോട് സമർത്ഥിക്കും, ഈ ഓഡിയൻസിനോട് സമർത്ഥിക്കും. പക്ഷേ എന്റെ സംസാരം കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം അതിനിടയിൽ നിങ്ങൾ ആരും ഇടപെടാൻ പാടില്ല. അങ്ങനല്ല, അത് അല്ലല്ല, മോഹൻ ബ്രദർ ഒരു സെക്കൻഡ്, മോഹൻ ബ്രദർ ഒരു സെക്കൻഡ്, അതൊന്ന് കൈകാര്യം ചെയ്യട്ടെ. മുഹമ്മദ് അലി ഒരു സെക്കൻഡ്, മുഹമ്മദ് അലി കുറച്ചു മുൻപ് അപ്പർത്തിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. കുറച്ചു മുൻപ് സ്വന്തം റൂമില് അപ്പുറത്തിങ്ങനെ അല്ലായിരുന്നല്ലോ സംഭവം. അതന്നെ അവിടെ വന്ന മുഹമ്മദ് അലി, അത് വേറെ മുഹമ്മദ്. ആ മുഹമ്മദ് അലി അല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ആ നമുക്ക് ശരി, നിങ്ങള് ഇത്രേ മണിക്കൂർ ഇവിടെ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം കൂടെ ഓർത്തിരിക്കാൻ ഇവിടെ ആൾക്കാരില്ല. നിങ്ങള് ഫാക്ട്സ്, നിങ്ങൾക്ക് എത്ര സമയം വേണം? ടൈം പറ, നിങ്ങൾക്ക് എത്ര സമയമാണ് വേണ്ടത്? ഞാൻ മാക്സിമം എത്ര മിനിറ്റ് പോയിന്റ് വെച്ച് സംസാരിക്കാം. അതാണ് മോഹൻ ബ്രദറെ, മോഹൻ ബ്രദറെ അതാണ് പറയുന്നത്. ഓരോ പോയിന്റിനും മുഹമ്മദ് അലി ഒരു സെക്കൻഡ്, മുഹമ്മദ് അലി ഞാൻ മോഡറേറ്റർ അല്ലേ, ഞാൻ ഇവിടെ സംസാരിക്കല്ലേ. മുഹമ്മദ് അലി ഒന്ന് മ്യൂട്ട് ചെയ്തേ, ഞാനിവിടെ സംസാരിക്കല്ലേ, അതിന്റെ ഇടയിൽ കയറുന്ന എന്തിനാ ഇവിടെ അവര് പറയുന്ന എന്നോടല്ലേ. താങ്കളോട് നിന്നേ എന്നാ ഞാൻ പറയട്ടെ. പുള്ളിക്ക് ഒരു വിഷയം, ഒരു ടോപ്പിക്ക് പുള്ളിക്ക് പ്രസന്റ് ചെയ്യാൻ നമ്മളൊരു മാക്സിമം 3 മിനിറ്റ്, അതിനിടയിൽ ആരും ഇടപെടില്ല. പക്ഷേ ആദ്യം വെക്കേണ്ടത് തെളിവാണ്. ആദ്യം തെളിവ് പറഞ്ഞിട്ട് വിഷയം ആരംഭിക്കുകയോ അല്ലെങ്കിൽ ഇടപെടും. രണ്ട്, തെറി പറയുകയോ അല്ലെന്നുണ്ടെങ്കിൽ അൺപാർലമെന്ററി ആയിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുകയോ ചെയ്താൽ ഇടപെടും. 3, ഫാക്ച്വൽ എറർ പറഞ്ഞാൽ ഇടപെടും. 4, വിഷയത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്താൽ ഇടപെടും. അല്ലാതെ ആരും ഇടപെടില്ല. ഇടപെടുന്നത് മോഡറേറ്റേഴ്സ് അല്ലാതെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഏത് വ്യക്തിയാണെങ്കിലും എടുത്ത് താഴെ കളയുന്നതായിരിക്കും, അല്ലെങ്കിൽ മെയിൻ സ്പീക്കേഴ്സ് ആയിരിക്കണം. മെയിൻ സ്പീക്കേഴ്സ് അല്ലാത്ത വ്യക്തികൾ ഇടപെട്ടാൽ താഴെ കളയുന്നതായിരിക്കും. റെലവന്റ് പോയിന്റ് ആയിട്ടായിരിക്കും മെയിൻ സ്പീക്കേഴ്സ്. അല്ല അജീഷ് ബ്രദറെ, അജീഷ് ബ്രദറെ, അദ്ദേഹം ഒരു പോയിന്റ് വെക്കുമ്പോ അതിന്റെ റെഫറൻസ് പറയുക, എന്നിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. അങ്ങനെ അങ്ങനെ പോകട്ടെ. അല്ലല്ല മോഹൻ ബ്രദറെ, അങ്ങനെ പോയിട്ട് കാര്യമില്ല. അല്ല മോഹൻ ബ്രദറെ, എപ്പോഴെങ്കിലും വരാനാ ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇപ്പഴാ പിന്നെ സാറിനെ കാണുന്നേ. ഇനി സാറ് എന്ന് കൊണ്ടുവരും ഞാൻ ഇപ്പഴെന്ന് പറഞ്ഞല്ലേ, ഞാൻ ഇത്രയും പറഞ്ഞല്ലേ, ഇത്രയും പറയത്തില്ലായിരുന്നല്ലോ. മുഹമ്മദ് അലി എന്ന് കൊണ്ടുവരും? എന്നെ ഒരു സംസാരിക്കാൻ അനുവദിക്കണം, ഇടപെടരുത്. എന്ന് കൊണ്ടുവരും എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, പുള്ളിക്ക് ജോലിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ തിരക്കും കാര്യങ്ങളുമാണ്. പുള്ളി ഒരു ദിവസം കൊണ്ടുവരാതാണ് പറഞ്ഞ, എന്ന് കൊണ്ടുവരാൻ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇന്ന് അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരിക്കും, എന്നായിരിക്കും വരുന്നതെന്നൊന്ന് പറഞ്ഞാൽ മതി മുഹമ്മദ്. പക്ഷെ എന്റെ കാര്യം നിങ്ങൾക്ക്, എനിക്ക് ഏത് നിമിഷം നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കും. പക്ഷെ നിങ്ങളത് ഈ ജനങ്ങളുടെ മുമ്പിൽ അത് 5 കാര്യങ്ങളും ഞാൻ പഠിച്ച യഥാർത്ഥ ഇസ്ലാമിന്റെ
അറബിക് വേർഡുകൾ ഉപയോഗിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ യഥാർത്ഥമായ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ച് പറയാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങൾ പറയാം അത് അങ്ങനല്ല, ഞങ്ങൾ പഠിച്ച വേഴ്സിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സംസാരിക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനത് കൊണ്ടുവരുന്നതിൽ വല്ല അർത്ഥമൊന്നും ഇല്ല എന്നാ ഞാൻ പറഞ്ഞത്. മനസ്സിലായോ നിങ്ങൾക്ക്? എന്നെ എന്താണോ നിങ്ങൾ ക്രിട്ടിസ് ചെയ്ത കാര്യങ്ങൾ ഞാൻ അത് പറയാൻ ശ്രമിച്ചു, അതിന്റെ അവസാനം വരെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനത് നിർത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ ഓരോ പോയിന്റ് വീണ്ടും ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നാൽ ഓക്കെ. നിങ്ങൾ എന്നെ പറയുമ്പോ പറയും അങ്ങനല്ല അതിലുള്ളത്, ഇത് ഇങ്ങനെയാണ്. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന ബൈബിളും നിങ്ങൾ ഗ്രന്ഥങ്ങളും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കല്ല ചെറിയ ഒരു ഇസ്ലാമിക ഗ്രന്ഥത്തിലും ദൈവത്തിന് കയ്യും കാലും പറയുന്ന മുഹമ്മദ് അലി അതല്ലല്ലോ നമ്മുടെ വിഷയം. ഞാൻ പറയുന്ന കേൾക്കാം, ഇപ്പൊ മുഹമ്മദ് അലി വരുമ്പോഴത്തേനും റഫറൻസുകൾ വ്യക്തമായിട്ട് താങ്കൾ എന്താണോ അഞ്ചു ഗുണങ്ങൾ, ആ അഞ്ചു ഗുണങ്ങളുടെ റഫറൻസ് വ്യക്തമായിട്ട് വെച്ചിട്ടായിരിക്കും ഇവിടെ താങ്കൾ സംസാരിക്കുന്നത്. അതോ കഥ പറഞ്ഞു പോകും? അല്ല വേറെ ഒരു മിനിറ്റ് അദ്ദേഹം അഞ്ചു പോയിന്റ് അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം ഓരോ പോയിന്റ് വൈസിൽ സംസാരിക്കും. ഒരു പോയിന്റ് പറയുമ്പോ അതിന്റെ റഫറൻസ് പറയുക, എന്നിട്ട് അദ്ദേഹം അതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് അതിന്റെ നമുക്ക് റിഫ്യൂട്ട് ഉണ്ടെങ്കിൽ പറയാം. അങ്ങനെ ഓരോ പോയിന്റ് നമുക്ക് ചർച്ച ചെയ്യാം, അതല്ലേ നല്ലത്? ഒരു മിനിറ്റ് എന്റെ മോഹൻ ബ്രദറെ, ഒരു മിനിറ്റ് ജെ സി ബി ബ്രദർ കുറച്ചു നേരമായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. എന്താ ജെ സി ബി ബ്രദർ, കേക്കാവോ ഞാൻ പറയുന്നത്? കേക്കാവോ? ക്ലിയർ ആണ്? ക്ലിയർ ആണോ? ഹലോ. അതെ അതെ, ഓക്കെ. അപ്പൊ മുഹമ്മദ് അലി ബ്രദറുമായിട്ട് ഈ സംഭവം സംസാരിച്ച് പിറ്റേ ദിവസം വരാമെന്ന് ഇദ്ദേഹം എന്നോടാണ് പറഞ്ഞിട്ട് പോയത്. ഓക്കെ, അപ്പം അഞ്ച് പോയിന്റ് എന്ന് പറഞ്ഞത് പറഞ്ഞിട്ട് പിറ്റേ ദിവസം പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ പുള്ളിക്കാരനെ ഞാൻ കാണുന്നത്. ഓക്കെ, അന്ന് നമ്മൾ എഗ്രി ചെയ്ത കാര്യം പ്രമാണം കൊണ്ടുവരിക, പറയുന്ന ഓരോ പോയിന്റ്സിനും പ്രമാണം കൊണ്ടുവരിക എന്നത് തന്നെയായിരുന്നു. അപ്പോൾ ഓരോ പ്രമാണത്തിനും ബ്രദറ് അല്ല ഓരോ മാതൃകയ്ക്കും ബ്രദർ പ്രമാണം കൊണ്ടിരുന്നത് പ്രമാണം കൊണ്ടുവരിക വേണം. നമുക്ക് ഓരോ പോയിന്റായിട്ട് പറഞ്ഞു പോകാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നല്ല സ്വഭാവം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പോയിന്റ്. അതിൽ നിന്ന് തന്നെ തുടങ്ങിക്കോ ബ്രദർ, അതിൻ്റെ പ്രമാണവുമായിട്ട് വാ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. താങ്ക് യു. ഞാൻ ഇറങ്ങുന്നു ബ്രദർ. അല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ അഞ്ച് പോയിന്റ് പറയും, അഞ്ച് പോയിന്റിന് പ്രമാണം വെക്കും. അത് കഴിഞ്ഞ് എല്ലാം എന്റെ സംസാരങ്ങൾ ഫുള്ള് തീർന്നതിന് ശേഷം നിങ്ങൾക്ക് ഓരോ പോയിന്റ് എടുത്ത് സംസാരിക്കാം. പിന്നെ അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന താങ്കളിവിടെ ഒരു മിനിറ്റ് മോഹൻ ബ്രദറെ താങ്കൾ ഇവിടെ കണ്ടീഷൻ വെക്കാൻ താങ്കൾ ആരുമല്ല. യു സേ വൺ പോയിന്റ്, വി വിൽ എക്സ്പോസ് ദാറ്റ് പോയിന്റ്. ഒരു പോയിന്റ് താങ്കൾ വെക്കും, എന്നിട്ട് ഞങ്ങൾ അതിനെ പറ്റി സംസാരിക്കും. താങ്കൾ അടുത്ത പോയിന്റ് വെക്കും, താങ്കൾ അതിനെപ്പറ്റി ഞങ്ങൾ ഇവിടെ സംസാരിക്കും. താങ്കൾ കണ്ടീഷൻ വെക്കാൻ താങ്കൾ ആരുമല്ല സഹോദര ഇവിടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ മറ്റൊരു കാര്യമുണ്ട്. താങ്കൾ ഈ അഞ്ചു പോയിന്റ് ഒറ്റ വാക്കിൽ പറഞ്ഞതല്ലോ, അഞ്ചു പോയിന്റായിട്ട് പറഞ്ഞതല്ലേ. അഞ്ചു പോയിന്റിനും താങ്കളോട് റെഫറൻസ് ചോദിക്കുമ്പോൾ അതിന്റെ റെഫറൻസും അഞ്ച് പോയിന്റായിട്ടാണ് റെഫറൻസുകൾ വരേണ്ടത്. അഞ്ച് റെഫറൻസുകൾ പറഞ്ഞ ഒരു റെഫറൻസ് പറഞ്ഞ് ആ പോയിന്റിനെ താങ്കൾ വിശദീകരിച്ചു കഴിയുമ്പോൾ അതിന് റെഫ്യൂട്ടിംഗ് ഉണ്ട്. എന്നാ തിരിച്ച് മറുചോദ്യം വരുമ്പോൾ നിങ്ങൾക്ക് പേടിയാണോ? അഞ്ച് കാര്യം നിങ്ങൾ ഇവിടെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓടാനല്ലേ ആ പരിപാടി ഇവിടെ നടക്കില്ല. ആദ്യം റെഫറൻസ് പറയണം. മിനിറ്റോ താങ്കൾക്ക് എടുത്തിട്ട് താങ്കൾ അവതരിപ്പിക്കണം. അത് കഴിയുമ്പോൾ റെഫ്യൂട്ടേഷൻ അടുത്ത പോയിന്റിലേക്ക് പോകണമെങ്കിൽ അടുത്ത പോയിന്റിലേക്ക് പോകാം. അങ്ങനെ മാത്രമേ ഇവിടെ കാര്യം നടക്കൂ. പാട്ടായിരുന്നോ? കേട്ടില്ലായിരുന്നു? അദ്ദേഹം ഒരു പോയിന്റ് പറയുമ്പോ അതിനെ റെഫറൻസ് വെച്ചിട്ട് അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ചെയ്യുക. അപ്പൊ ആ ഒരു പോയിന്റിന് നമുക്ക് റെഫ്യൂട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയും. അങ്ങനെ ഓരോ അദ്ദേഹം അഞ്ച് പോയിന്റ് ഉള്ളതിന് ഓരോ പോയിന്റ് വൈസ് പോവുക, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇദ്ദേഹം ഇവിടെ വന്നില്ല പിന്നെ ഉസ്താക്കന്മാര് വയൽ പറയുന്ന പോലെ കുറെ പ്രസംഗിച്ചിട്ട് അങ്ങ് പോയി ഇതിന് ആദ്യം ഇല്ല അന്തവും ഇല്ല നമുക്ക് എന്ത് ഇതേ എന്താ പറഞ്ഞതെന്ന്
ഇങ്ങനെ ആ എയറിലോട്ട് വെടിവെച്ചിട്ട് അങ്ങ് പോവും, അതല്ല വേണ്ടത്. നമുക്ക് അദ്ദേഹം പറയുന്ന ഒരു പോയിന്റിന് അദ്ദേഹം റെഫറൻസ് വെക്കട്ടെ, എന്നിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. ഓക്കെ, അതിനകത്ത് തീരുമാനം. ഇനി അടുത്ത കാര്യം, ഇത് എന്ന് കൊണ്ടുവരും? ഓഡിയൻസ് ഉണ്ടാവും, അവർക്ക് എന്താണ് ഇതിന്റെ കാര്യം മനസ്സിലാവുന്ന അല്ല മുഹമ്മദ് അലി ഒരു കാര്യം ചെയ്യുന്നത്, നിഷ്പക്ഷമായിട്ടുള്ള ഓഡിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പൗലോസിന്റെ ധാർമ്മികതയും മുഹമ്മദിന്റെ ധാർമ്മികതയും ഒരു സംവാദം നോക്കാം. അതിപ്പോ സമയവും എല്ലാ കാര്യങ്ങളും ക്ലിയർ ആകും. എന്തു പറയുന്നു മുഹമ്മദ് അലി, അതിന് പറ്റുമോ? ഇല്ല, എനിക്ക് എന്റെ മതത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ, മറ്റുള്ളവരെ മതത്തിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാനോ അതിൽ അഗാധമായ പാണ്ഡിത്യം എനിക്കില്ല. എന്നാ വേണ്ട, എന്നാ ഒരു കാര്യം ചെയ്യും മുഹമ്മദ് അലി, ഞാനൊരു കാര്യം പറയാം. ഇവര് ഈ പറയുന്ന ടൈമും കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും ഈ കേട്ട് വെച്ച ഇത് എന്താ അറിയാം, അവര് സമ്മതിക്കാത്തതിന്റെ കാര്യം പറയാം. അതിന്റെ അകത്തുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഇവിടെ ഓരോരുത്തർ വന്നിട്ട് അഞ്ച് കാര്യങ്ങൾ ഉണ്ടേന്ന് പറഞ്ഞിട്ട് ആകാശത്തേക്ക് വെടിവെച്ചിട്ട് ഇവന്മാരെല്ലാം ഇവിടുന്ന് മുങ്ങിക്കളയാം. ഞങ്ങൾ അന്നേരപ്പോഴത്തേന് അതിന്റെ സംശയങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇതേ നിങ്ങൾ പറഞ്ഞ ഹദീസും പ്രകാരം ഞങ്ങൾക്ക് സംശയം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാര് പിന്നെ കാണത്തില്ല. അങ്ങനെ ഇവിടെ വന്ന് പല ആൾക്കാരും വെടിവെച്ചിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവർ പറയുന്നത് അത് ശരിയാകത്തില്ല, അത് ശരിയാകത്തില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് അലിയോട് പറയുന്നത്. മുഹമ്മദ് അലി ആദ്യമേ ഇപ്പൊ ഒരു ഒരു മുഹമ്മദിന്റെ ഗുണത്തെ പറ്റി പറയുന്നു. അപ്പൊ ആ ഗുണത്തിന് തെളിവുകളെല്ലാം വെച്ച് സംസാരിക്കാൻ മുഹമ്മദ് അലിക്ക് ഇപ്പോ ഒരു നമ്മളിപ്പോ ഒരു 10 മിനിറ്റ് സമയം തരുവാന്ന് വെച്ചു. ആ 10 മിനിറ്റ് കഴിഞ്ഞ് മുഹമ്മദ് അലി ആ ഒരു വിഷയം നിർത്തി കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്ക് ആ ഹദീസും പ്രകാരമുള്ള സംശയങ്ങളെ ചോദിക്കാൻ അല്ലെന്നുണ്ടെങ്കിൽ അതിന് വിപരീതമായിട്ടുള്ള ഹദീസുകൾ ഉണ്ടെങ്കിൽ അത് കാണിക്കാനുള്ള സമയം തന്നിട്ട് ബാക്കി അടുത്തത് അങ്ങനെ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇത് അഞ്ചെണ്ണവും പറഞ്ഞതിന് ശേഷം മുഹമ്മദ് അലിക്ക് എന്തെങ്കിലും തിരക്കുണ്ടായിട്ട് പോകത്തില്ല എന്നത് ഉറപ്പ്. അല്ലല്ല, ഞാൻ ഒരു കാര്യം അവതരിപ്പിച്ചാൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ വ്യക്തമായ ഉദാഹരണങ്ങളും കാര്യങ്ങളും പറഞ്ഞ്, പക്ഷെ നിങ്ങൾ പറയാൻ സമ്മതിച്ചാൽ അതല്ല നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് പോകേണ്ടി വരും. അതല്ല ഞാൻ അവതരിപ്പിച്ച കാര്യത്തിന് ഞാൻ വ്യക്തമായ തെളിവുകൾ നിങ്ങളെ മുന്നിൽ വെച്ചത് ഖുറാനും ഹദീസും തെളിവുകൾ. എനിക്കിപ്പോ അതില് നിങ്ങളോട് പിന്നെ മോശമായി പറഞ്ഞാലും അതില്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞാലും എന്റെ സ്വർഗം ഞാൻ കളിയാണ്. ഞങ്ങളെ മതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്, ഒരു ഇല്ലാത്തതും ഇല്ലാത്തതും അങ്ങനെ ഉണ്ടാക്കി പറഞ്ഞൊന്നും രക്ഷപ്പെടാം, ഇവിടെ ഈ ലോകത്ത് രക്ഷപ്പെടാം. പക്ഷെ ഞങ്ങൾ അവിടെ ചെയ്താൽ അതിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടും എന്ന് വിശ്വസിക്കുന്ന ആളുകളെ അതുകൊണ്ട് ഞങ്ങൾക്ക് അതും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ മതത്തിന്റെ ഗ്രന്ഥങ്ങളിൽ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്താണ് അത് മാത്രമേ ഞാൻ അവതരിപ്പിക്കുള്ളൂ. പക്ഷെ അതിനൊക്കെ സമയം തരണം. അത് ഞാൻ എന്റെ മതത്തിന്റെ കാര്യങ്ങളെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഞാൻ പറയണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ ഇതുപോലെ എന്തെങ്കിലും കിട്ടിയത് എന്തെങ്കിലും അവിടെ നിന്ന് കൊണ്ടുവന്ന് വന്ന് സംസാരിച്ചിട്ട് പോവാം, അതിന്റെ ആവശ്യം. ഒരു മുസ്ലിം ഇസ്ലാമികമായ രീതിയിൽ നിങ്ങൾ പറഞ്ഞ പ്രവാചകന്റെ 5 കാര്യങ്ങൾ എന്താണോ ഞങ്ങളെ മതം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് പറയുന്നത് അത് ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നു. ആ 5 കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ച് കഴിയുന്നത് വരെ നിങ്ങൾ ശ്രമിച്ചിരിക്കുക. നിങ്ങൾ പോയിന്റ് പോയിന്റ് എഴുതി വെച്ചിട്ട് രണ്ടാമത് ചോദിച്ചോളൂ ഈ കാര്യത്തിൽ. മുഹമ്മദ് ബ്രദർ ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ. മുഹമ്മദ് അലി ബ്രദർ, അതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് ഈ ബ്രദർ ഒരു 5 വിഷയം ഇവിടെ അങ്ങ് അങ്ങോട്ട് 5 വിഷയം ഓരോന്ന് പറഞ്ഞ് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങ് പോവും. പക്ഷെ നമ്മൾ ഈ 5 വിഷയം പറഞ്ഞു പോകുമ്പോ നമുക്ക് അതിനകത്ത് പല സംശയങ്ങളുണ്ട്, അപ്പൊ അത് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനേക്കാൾ ബെസ്റ്റ് കാര്യം താങ്കൾ ഒരു പോയിന്റ് പറഞ്ഞു, അതിന്റെ റെഫറൻസ് വെക്കുന്നു, എന്നിട്ട് താങ്കൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പൊ ഇനി ഞങ്ങൾക്ക് അത് വിശ്വാസമാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി അതല്ല ഞങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാമല്ലോ. അതാണ് പറഞ്ഞു, താങ്കൾ 5 പോയിന്റ് പറഞ്ഞോളൂ, പക്ഷെ നമ്മൾ ഈ 1 by 1 പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ താങ്കൾ ഇവിടെ 5 പോയിന്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഒരു പൊഹമറ വെച്ച് ഇങ്ങനെ പറഞ്ഞ് അങ്ങ് പോകുന്നതല്ലാതെ ഇവിടെ താഴെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവത്തില്ല, അതിനകത്ത് ഒരു ക്ലാരിറ്റി ഉണ്ടാവത്തില്ല. അതിനേക്കാൾ ബെസ്റ്റ് താങ്കളുടെ 5 or 10 എത്ര പോയിന്റ് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ 1 by 1 പോകുന്നതായിരിക്കും നല്ലത്. അതാ ഈ നമ്മ ഓഡിയൻസ് താഴെ ഇരിക്കുന്ന ഓഡിയൻസിനും മോഹൻഡോറെ അത് അത് വേറെ രീതിയില് പറയാം, പുള്ളിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. സംസാരിക്കുമ്പോ ഇടയിൽ സംസാരിക്കില്ലേ സഹോദരന്മാരെ, ഒരു മിനിറ്റ് അധികം ശബ്ദം എടുക്കാൻ പറ്റില്ല, വെയിറ്റ് ചെയ്തേ. ഒരു കാര്യം പറഞ്ഞോട്ടെ മുഹമ്മദ് അലി ഭായി, താങ്കൾ കൊണ്ടുവരുന്ന റെഫറൻസുകൾ ആധികാരികമായ സത്യമായിട്ടുള്ള അമീനായിട്ടുള്ള റെഫറൻസുകളാണെന്ന് ഉറപ്പുണ്ടോ?
അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അമീനായിരിക്കും, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ഉത്തരം പറഞ്ഞാൽ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച്, ജിഹാദിനെ സംബന്ധിച്ച്, മുസ്ലിക്കുകളെ സംബന്ധിച്ച് ചോദിച്ചില്ല. നിങ്ങൾ കൊണ്ടുവരുന്ന റെഫറൻസ് ശരിക്കും ഉള്ള ആധികാരികമായിട്ടുള്ള റെഫറൻസ് ആയിരിക്കുമോ അല്ലയോ? ആധികാരികം ആര് തീരുമാനിക്കുന്നത് നിങ്ങൾ, അത് നിങ്ങൾ ആദ്യം പറയണം. ആരാണ് ആ ഓരോ മതത്തിന്റെ ആധികാരികം? നിങ്ങളുടെ പുസ്തകത്തിൽ ഉള്ളതായിരിക്കുമോ എന്നതാണ് ചോദ്യം. താങ്കളുടെ പുസ്തകത്തിൽ ആധികാരികമായിട്ടുള്ള തെളിവായിരിക്കുമോ താങ്കൾ കൊണ്ടുവരുന്നതാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, എനിക്ക് എന്റെ പുസ്തകത്തിൽ എനിക്ക് നുണ പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഇവിടെ രക്ഷപ്പെടാം, നാളെ ഞാൻ നരകവാസിയാകും. പുള്ളി താങ്കൾ ഖുറാനിൽ വിശ്വസിക്കുന്ന ആളാണോ? ഒന്നാമത്തെ പുസ്തകം മുഹമ്മദ് അലി, താങ്കൾ ഖുറാനിൽ വിശ്വസിക്കുന്ന ആളാണോ? ഞാൻ ഖുറാനിൽ വിശ്വസിക്കുന്ന ആളാണ്. ഒറിജിനൽ താങ്കൾ ഹദീസുകളിൽ വിശ്വസിക്കുന്ന ഏതൊക്കെ ഹദീസ്? ഒന്ന് സഹീഹ് അൽ ബുഖാരി എടുക്കുന്നുണ്ടോ? എടുക്കുന്നുണ്ട്. സഹീ മുസ്ലിം എടുക്കുമോ താങ്കൾ? മുസ്ലിം എടുക്കും. എടുക്കും താങ്കൾ സുനൻ ഇബ്നു ദാവൂദ് എടുക്കുമോ? അബൂദാവൂദ് എടുക്കും. ദാവൂദ് എടുക്കും. ഓക്കേ. ഇബ്നു മാജ ഇബ്നു മാജ എടുക്കും. മുസ്നദ് അഹമ്മദ് എല്ലാം എടുക്കും. തിർമദി എടുക്കും. ഓക്കേ. ഇനി തഫ്സീറുകളിലേക്ക് വരാം. ജലാലയൻ എടുക്കുവോ? ജലാലയന് നോക്കണം. തഫ്സീർ അൽ ജലാലയൻ താങ്കൾക്ക് നോക്കണം. ഏറ്റവും പഴക്കമേറിയ ഹദീസുകൾ ആധികാരികമായിട്ട് പറയുന്ന ചില ബുഖാരി മുസ്ലിമാണ് ആധികാരികമായിട്ട് കാര്യമാണ് ഞാൻ ചോദിച്ചത്. ഇനി തഫ്സീറുകളിലേക്ക് വരാം. ഇബിൻ ഖതീർ എടുക്കുവോ? ഇബ്നു കസീർ നല്ല തഫ്സീറാണ്. ഓക്കേ. തഫ്സീർ അൽ തബരി എടുക്കുവോ? തബരി നോക്കണം. നാ തബരിയും താങ്കൾക്ക് നോക്കണം. ഇമാം ഖുർത്തുബി എടുക്കുമോ? ഖുർത്തുബി നോക്കണം. അപ്പം സൗദി അറേബ്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ്, അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ മൂന്ന് അഞ്ച് തഫ്സീറുകളാണ്. അതിനകത്തും താങ്കൾ പറയുന്നത് താങ്കൾക്ക് നോക്കണമെന്ന്. സൗദി അറേബ്യക്ക് നോക്കേണ്ട ആവശ്യമില്ല, താങ്കൾക്ക് നോക്കണം. ഓക്കെ. ഇനിയും തഫ്സീർ അൽ സാദി എടുക്കുമോ? ഹലോ, ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു തീരുമാനമായി. നമ്മുടെ പുസ്തകങ്ങൾക്ക് ഒരു തീരുമാനമായല്ലോ. പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു തെളിവ് നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇത് നമ്മൾ നല്ലൊരു സബ്ജക്റ്റ് ഫ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ പുള്ളി ചെയ്ത് അതിനെ നിർത്തിച്ചു. അത് വളരെ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാനൊന്നുമില്ല ശാന്തം ബ്രദറെ. ഇപ്പൊ ഈ പുള്ളി പോലുള്ളവര് തെളിവ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ആ തെളിവ് കൊണ്ടുവരാതിരിക്കുന്നതിനെ നമ്മൾ പച്ചയ്ക്ക് അങ്ങ് എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നു. നമ്മുടെ വിഷയം ഒരു അല്പം ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും കുഴപ്പമൊന്നുമില്ല. ഈ പറയുന്ന ഞാൻ ഇപ്പൊ കൊണ്ടുവരുന്ന ഞാനങ്ങ് മറിച്ച് കളയെന്ന് പറഞ്ഞിട്ട് താഴെ ഇരിക്കുന്ന ആൾക്കാരെ പറ്റിക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ, ആ ടീമുകളെ നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ട വളരെ ആവശ്യമല്ല, അത്യന്താപേക്ഷിത. അതുകൊണ്ട് അതും നമ്മൾ ചെയ്യും. അല്ല പുള്ളി അഞ്ച് പോയിന്റ്, ഞാൻ അഞ്ച് പോയിന്റും പറയും, അഞ്ച് പോയിന്റിന്റെ റെഫറൻസും പറയും, ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ. അഞ്ച് പോയിന്റ് എല്ലായിടത്തും ഞാനൊരു 10 മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞു പിന്നെ നിങ്ങൾ ചെയ്ത അതിന്ന് പറയുമ്പോഴത്തേനുണ്ടല്ലോ നമ്മൾ ചോദ്യം ചോദിക്കോ നിങ്ങൾ എന്നെ പണി എനിക്ക് അതിന് ഉത്തരം പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ പുള്ളി പോകും. ഓരോ പോയിന്റ് ആധികാരികമായിട്ടുള്ള സത്യസന്ധനാണെങ്കിൽ, ഇങ്ങനൊരു ഖുറാനിലും അള്ളാഹുലും വിശ്വസിക്കുന്നവരാണെങ്കിൽ, മുഹമ്മദിന്റെ അടിമയായിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് കൊണ്ടുവരാനുള്ള തന്റേടം വേണം. അപ്പം അർത്ഥം എന്താണ് പോയിന്റ് ഇവരോട് പറയാൻ അറിയില്ല. വാര്യബ്രദറെ, പുള്ളി പുസ്തകം തന്നെ പുള്ളി പറയുന്നത് അത് നോക്കണമെന്നാണ്. തഫ്സീർ അൽ തബരിയെ പറ്റി പറഞ്ഞപ്പോൾ, തബരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോളിയംസ് ഓഫ് ബുക്സ് ഹിസ്റ്ററി ഓഫ് ഇസ്ലാമിനെ പറ്റി എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് നോക്കണമെന്നാണ്. വാര്യബ്രദറെ, പാട്ടാണ്.
തഫ്സീറൽ തബരി പോലും പുള്ളിക്ക് നോക്കണം. എൻറ്റയർ കിങ്ഡം ഓഫ് സൗദി അറേബ്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് കൊടുത്തിരിക്കുന്ന അഞ്ച് തഫ്സീർ ശേഖരങ്ങളിൽ മൂന്നാമതോ നാലാമതോ വരുന്നതാണ് തഫ്സീറൽ തബരി. ഇമാം ഖുർത്തുബി ഏറ്റവും സ്കോളേഴ്സിൽ, ഇവരുടെ ഇസ്ലാമിക സ്കോളേഴ്സിൽ ടോപ്പ് സ്കോളറായിട്ട് വരുന്ന ഒരു വ്യക്തിയാണ് ഇമാം ഖുർത്തുബി. അദ്ദേഹത്തിൻ്റെ തഫ്സീർ എടുക്കാൻ ഇദ്ദേഹത്തിന് നോക്കണം. എന്റെ സഹോദര, അപ്പൊ പിന്നെ നിങ്ങൾ അവനവൻ അങ്ങ് തഫ്സീർ അങ്ങ് ഉണ്ടാക്കിയ പോരെ, നിങ്ങൾക്ക് വേണ്ടിയതുപോലെ നിങ്ങൾ ഏത് വിഭാഗത്തിലുള്ളതാന്ന് പറഞ്ഞോ? ഈ വിഭാഗത്തിലുള്ളവര് ഇന്നെ തഫ്സീർ എടുക്കും. ജീവബ്രദരെ, പുള്ളി എന്താണെങ്കിലും സുന്നി വിഭാഗത്തിലാണ്. സുന്നിയിൽ നിന്നിനെയും മുജാഹിദിലോട്ട് പോയ വ്യക്തിയാണെങ്കിൽ അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. കാരണം സുന്നി വിഭാഗത്തിലുള്ളവര് അംഗീകരിക്കുന്ന ഹദീസുകളും തഫ്സീറുകളുമാണ് ഇത്. അപ്പൊ നോക്കണമെന്ന് പറയുമ്പോൾ തന്നെ താങ്കൾ ആരാണ് നോക്കാൻ വേണ്ടിയിട്ട്? ലൈക്ക് ഇസ്ലാമിന്റെ ആധികാരികമായിട്ടുള്ള രേഖകളിൽ അതിന്റെ സ്കോളേഴ്സ് എഴുതി വെച്ചിട്ടുള്ളവര് അവരെ പോലും സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യാൻ താങ്കൾക്ക് ക്രെഡിബിലിറ്റി ആരാ തന്നത്? അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട് നാസർ ബ്രദറെ, ഞാൻ പറയുന്ന ഇപ്പൊ കേൾക്കാമോ? കേൾക്കുന്നുണ്ട്, കേൾക്കുന്നു. ഓക്കെ, ഈ ഖുർത്തുബിയൊക്കെ പറയുമ്പോഴേ ഈ ബെസ്റ്റ് സ്കോളർ എന്നൊന്നും പറയരുത്. പുള്ളീനെ അറബ് നാടുകള് ഇപ്പം നല്ല ഒരു വിഷയത്തിൽ നല്ല പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിനെ അവിടെ പറയുന്ന പേരാണ് അവൻ ഖുർത്തുബിയാണെന്നാ പറയുന്നത്. ഈ ഖുർത്തുബിനെ അവിടുത്തെ ലിറ്ററേച്ചർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഒരു ഫ്രേസ് ഉണ്ട്, ഒരു ഇഡിയം കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്, അല്ലെങ്കിൽ ഒരു പദവി കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നറിയോ? യാലൻ അല്യൂലന എന്ന് പറയുന്ന ഒരു പദവിയാണ് എന്ന്. അതിൻ്റെ അർത്ഥം പണ്ഡിത ശ്രേഷ്ഠന്മാരിലെ പണ്ഡിത ശ്രേഷ്ഠൻ, പണ്ഡിതന്റെ അല്ല, പണ്ഡിത ശ്രേഷ്ഠന്മാരിലെ പണ്ഡിത ശ്രേഷ്ഠൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ആ പദം, യഅലൻ അൽ യൂലമ എന്ന് പറയുന്നത്. അപ്പൊ അത്ര മഹൽ പണ്ഡിതനെ പുള്ളിക്ക് നോക്കണം. ദി മോസ്റ്റ് ഏൻഷ്യന്റ് ആയിട്ടുള്ള ജലാലയനെ പുള്ളിക്ക് നോക്കണം. ഈ പുള്ളിനെ വല്ല കാര്യമുണ്ടോ എന്നാ പറയുന്നത്? ഞാൻ ഹലോ ഹലോ ഹലോ, സോറി, നമ്മളെ നമ്മളെ ബോസ് വന്നു കുറച്ച് സമയമായി. സോറന്മാരെ, മുഹമ്മദ് അലിക്ക വന്നിട്ടുണ്ട്, സംസാരിച്ചു മുഹമ്മദ് അലി. നമ്മളെ ബോസ് വന്നു, അപ്പോ അതായിരുന്നു നമ്മുടെ ജോലിന്റെ അടിയിലാണ്. അപ്പൊ അതുകൊണ്ട് ചില പ്രശ്നങ്ങളാണ് നമ്മൾ കൊണ്ടുണ്ടാവും. ഓക്കെ, അപ്പോ നമ്മള് പറഞ്ഞു വന്നെന്ന് വെച്ചാല് നമ്മള് ഓരോ, അപ്പൊ ഈ പ്രവാചകന്റെ അഞ്ച് മാതൃകകൾ മാതൃകയാക്കാൻ വേണ്ടി അങ്ങോട്ട് പോകല്ലേ? കിതാബിന്റെ കാര്യത്തിൽ ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് എന്തെടുക്കണം എന്തെടുക്കണം തീരുമാനിക്കുന്നത് ഞാനാണല്ലോ. പറയുന്നത് കേൾക്കും, എന്റെ മതത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്കല്ല അവകാശം. അപ്പൊ ഞാനാണ് എന്തെടുക്കണം ഞാൻ തീരുമാനിക്കുന്നത്, അതൊന്നും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്ന മാതൃക ലോകത്തിന് മാതൃക ആക്കാൻ പറ്റുമെന്നുള്ളത് നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പാട്ട് പാടാതെ കേക്കൂ, കേക്കൂ. സൗദി അറേബ്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിങ്ഡം ഓഫ് KSU.edu.sc സഹോദര, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യ അല്ല, ഒരാളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് വലിയവരല്ല. സൗദി അറേബ്യ നാളെ വേറൊരു സഹോദര, താങ്കൾ ആരുമല്ല ഇവിടെ. ഞങ്ങൾ ഇസ്ലാമിക രേഖകൾ എഴുതി വെച്ചിരിക്കുന്നു ഇസ്ലാമിന്റെ. പറയുന്ന കേക്കൂ സഹോദര, വെറുതെ ചുമ്മാതെ വയല് പറയരുതേ. ഓൾറെഡി ഇസ്ലാമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഇസ്ലാമിക രാജ്യങ്ങളുടെ, ഇപ്പം കിങ്ഡം ഓഫ് ജോർഡൻ അല്ലെങ്കിൽ കിങ്ഡം ഓഫ് സൗദി അറേബ്യ, അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയ തഫ്സീറുകളുണ്ട്. ആ രേഖപ്പെടുത്തിയ തഫ്സീറുകളിൽ പ്രമുഖമായിട്ടുള്ള തഫ്സീറുകളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം തഫ്സീർ അൽ തബരി, തഫ്സീർ ഇബൻ കത്തീർ, ഇമാം ഖുർത്തുബി, ഈ തഫ്സീറുകൾ ഞാൻ പറഞ്ഞപ്പോൾ താങ്കൾ പറയുന്നത് അത് നോക്കേണ്ടി വരും. ഹു ആർ യു? You are nobody. അവിടെ സ്കോളേഴ്സ് സ്വാതന്ത്ര്യം, അതിനെ കുറിച്ച് സംസാരിച്ച് നമ്മുടെ സമയം കളയണ്ട.
ആ താങ്കൾക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇസ്ലാമിൽ ഇല്ലെന്നേ. താങ്കളുടെ സ്വാതന്ത്ര്യം ഒരു മിനിറ്റ് പേടിയില്ലെങ്കിൽ ഒന്ന് കേട്ടെ, താങ്കൾ ഭയക്കുന്നില്ലെങ്കിൽ ഒന്ന് കേട്ടെ, ഒരു നിമിഷം വെയിറ്റ് ചെയ്ത് ഇവിടെ പൊട്ടിത്തെറിക്കാതെ. ഈ യാലം അൽ യുലമ എന്ന് പറയുന്ന പദവി കൊടുത്തിരിക്കുന്ന പണ്ഡിതൻ ആരാണെന്നറിയോ മുഹമ്മദ് അലി? അത് ആർക്കാണ് അങ്ങനെ ഒരു പദവി കൊടുത്തിരിക്കുന്നത്? അദ്ദേഹം അതൊന്നും കേട്ടിട്ടില്ല വാരിയർ ബ്രദറെ, അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല. എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾ പറഞ്ഞ് കുറെ അഭിപ്രായം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. എനിക്ക് എന്റേതായ കാര്യങ്ങളെ മുഹമ്മദ് ഇവിടെ വന്നിട്ട് നിങ്ങളെ എന്ത് കാര്യമാണ് ഉദ്ദേശിക്കുന്നത്? സഹോദര, ഞാൻ നിങ്ങളോട് പറഞ്ഞ വെച്ചാൽ നിങ്ങൾ ഞാൻ എന്തംഗീകരിക്കുന്നു എന്ന് അംഗീകരിക്കാത്ത നിങ്ങളെ സംബന്ധിച്ചുള്ള വിഷയമല്ല. നിങ്ങൾ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ പ്രവാചകന്റെ മാതൃകയാക്കാൻ പറ്റും എന്ന് നോക്കിയാ മതി. നിങ്ങള് അത് നിങ്ങൾ പറഞ്ഞാ മതി. ലോകത്ത് മുസ്ലിങ്ങൾക്കല്ലാത്തവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? അതിനിപ്പോ കിതാബിന്റെ കാര്യം ആവശ്യം വരുന്നില്ലല്ലോ. അവിടെ ഇന്നലെ ഒരു മുഹമ്മദ് എഴുതിയുണ്ടാക്കിയ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾ അത് വ്യാഖ്യാനിക്കുവോ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന റഫറൻസ് ആയിട്ട് കൊണ്ടുവരുന്ന പുസ്തകത്തിന്റെ ആധികാരികത എന്താന്ന് ഞങ്ങൾ ചോദിക്കുന്നേ. അങ്ങനെ നിങ്ങൾ ആധികാരികമായി കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണ് അത് ഞങ്ങൾക്ക് അറിയണ്ടേ? മുഹമ്മദ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള സഹോദര, ഞാന് അതായത് ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന പുസ്തകങ്ങളോ നിങ്ങൾ പറയുന്ന പുസ്തകങ്ങളോ ഞാൻ അംഗീകരിക്കാം അംഗീകരിക്കാതെ ഒരു മിനിറ്റ്. മുഹമ്മദ് പറയുന്ന പുസ്തകങ്ങൾ അതായത് ആധികാരികതയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്ന ഏതെങ്കിലും ഒരു അണ്ടനോ അടങ്ങോടനോ എഴുതിയ ഒരു പുസ്തകം കൊണ്ടുവന്നിട്ട് ഇതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് പ്രവാചകന് ഇത്ര ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതെന്തിനു അംഗീകരിക്കണം? നിങ്ങൾ മതപരമായി നിങ്ങൾ വിശ്വസിക്കുന്ന ആരെങ്കിലും എവിടെ എവിടെ ഇവിടെ പുസ്തകം പോലും എടുക്കുന്നില്ല. അപ്പോഴാണ് വർഗീസ് അച്ച പുള്ളി പറയുന്നത് ഞാൻ പറയുന്ന പുസ്തകങ്ങൾ നിങ്ങൾ മാനിച്ചു വേണം. ഇവിടെ സൗദി അറേബ്യ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇട്ടിരിക്കുന്ന തഫ്സീർ പുള്ളി പറയുന്നു നോക്കണമെന്ന്. അപ്പൊ എന്നാ പറയുക? അല്ല, ഈ നമുക്കിപ്പം അംഗീകൃതമായ ഹദീസുകളിൽ നിന്നും ഖുറാനിൽ നിന്നും പറഞ്ഞാൽ മതി മുഹമ്മദിന്റെ 10 ഗുണങ്ങൾ. വേറെ പുസ്തകങ്ങളൊക്കെ നമുക്ക് കസ്റ്റഡി വെച്ചേക്ക്, തൽക്കാലത്തേക്കിനെ അത് നമ്മൾ എടുക്കുന്നില്ല. ഹദീസുകൾ ഓൾമോസ്റ്റ് പുള്ളി അംഗീകരിച്ചു വർഗീസ്. അത് പുള്ളി പറഞ്ഞു അത് പുള്ളി വേറൊരു കാര്യം പറഞ്ഞു വർഗീസ് അച്ഛാ, ഞാനിവിടെ എനിക്ക് വേണ്ടുന്ന അത്രയും സമയം എടുത്ത് ഞാൻ 5 ഗുണങ്ങൾ എനിക്ക് തോന്നിയ പോലെ ഞാൻ തെളിവ് കഴിഞ്ഞ ദിവസം തെളിവ് കൊണ്ടുവരാന്ന് പറഞ്ഞ് പോയ ആളാണ്. ഞാൻ തെളിവ് ഒക്കെ ഞാൻ പറയും. ഞാനിത് 5 ഇങ്ങനെ പറഞ്ഞ് അതെല്ലാം അങ്ങോട്ട് വയൽ പ്രസംഗം നടത്തിയ ശേഷം ഞാൻ 5 റെഫറൻസ് വെക്കും. അത്രയും നേരം നിങ്ങൾ ആരുവിടെ മിണ്ടാൻ പാടില്ല. അല്ല, ലാസ്റ്റ് പോയിന്റ് ആണ്, അത്രയും നേരം ആരും മിണ്ടാൻ പാടില്ല. അത് നടക്കുകയല്ല. പോയിന്റ് ബൈ പോയിന്റ് ആദ്യം റെഫറൻസ് വെച്ച് പോയിന്റ് പറയണം, വിഷയത്തിൽ ഇത് മാറാതെ നിൽക്കണം, ഇസ്ലാമിക വിഷയത്തിൽ തന്നെ മറുപടി പറയണം, റെഫറൻസിനോടനുബന്ധിച്ചായിരിക്കണം കാര്യം പറയുന്നത്, ഇത് ഫാക്ച്വൽ എറർ പറയരുത്. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ആരും ഇടപെടില്ല. പോയിന്റ് ബൈ പോയിന്റ് സംസാരിക്കാൻ പുള്ളിക്ക് പേടി, കാരണം പുള്ളിക്ക് മനസ്സിലായി ആദ്യത്തെ മുഹമ്മദിന്റെ ഗുണവും മാതൃകയാക്കാൻ പറ്റിയ ഗുണവും അതിന്റെ റെഫറൻസും. കേക്കട്ടെ, നമുക്ക് റെഫറൻസ് കഴിഞ്ഞിട്ട് ഇത് രണ്ടും കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോയച്ചാൽ മതി. അതൊന്ന് കേൾക്കാൻ വയ്യ ഒരാഗ്രഹം ഉണ്ട്. ഒന്ന് കേക്കട്ടെ മുഹമ്മദ് അലി. ഞാനിതൊന്ന് സെറ്റ് ചെയ്യട്ടെ, ഒന്ന് സെറ്റ് ചെയ്തു തരാം ഒരു സെക്കൻഡ്. മേജർ സ്പീക്കേഴ്സും മോഡറേറ്റേഴ്സും അല്ലാത്തവര് ഒന്ന് താഴേക്ക് പോകണം. ഒരു കാരണവശാലും ഒരു മോഡറേറ്ററും എന്ത് കാരണവശാലും പുള്ളി തെറി വിളിച്ചാൽ പോലും നിങ്ങൾ തൽക്കാലം ഇദ്ദേഹത്തെ താഴേക്ക് മാറ്റരുത്. അങ്ങനെ ഒരു പരാതി, നമ്മള് താഴേക്ക് മാറ്റുന്നു, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ലെന്ന് പരാതിയുണ്ട്. അപ്പൊ അതങ്ങ് തീർത്തരാം. എക്കി ബ്രദർ വേദിയിൽ വേണം കേട്ടോ. മറ്റ് നോൺ സ്പീക്കേഴ്സ് ആയിട്ടുള്ളവർ ഒന്ന് താഴേക്ക് മാറിയാൽ മതി. അപ്പൊ ഇപ്പൊ മുഹമ്മദ് അലി പറഞ്ഞു തുടങ്ങാണ് ഒന്നാമത്തെ ഗുണം എന്താണെന്നും പുള്ളിയുടെ ആധികാരികമായിട്ടുള്ള ബുക്ക് എടുക്കട്ടെ പുള്ളി. ഓക്കെ, നമുക്ക് പക്ഷെ അത് ഈ പറയുന്ന അംഗീകാരിയോഗ്യമായിട്ടുള്ള പുസ്തകമായിരിക്കണം.
അങ്ങനെ പുസ്തകമൊന്നും വേണ്ടതയ്യ, വരവേ നമുക്ക് ഈദ് മതി. ഹദീസുകളോ അംഗീകൃത സഹീഹായ ഹദീസുകളോ ഖുറാനോ, അതിൽ നിന്നുകൊണ്ട് പുള്ളി ആദ്യത്തെ പോയിന്റ് പറയട്ടെ. അതിനുശേഷം നമുക്ക് നാട്ടിലെ പുസ്തകം, നാട്ടിലെ പുസ്തകം എം എം അക്ബർ എഴുതിയ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ പ്രാന്ത് പിടിക്കത്തില്ല, കാര്യം വിവരക്കേടുകൾ മാത്രമേ എഴുതി വെച്ചുള്ളൂ. പുസ്തകം ഉദ്ദേശിച്ചതാണ് ഹദീസാണ്, കിതാബാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതിൽ നിന്ന് റെഫറൻസ് വെച്ചുകൊണ്ട് പുള്ളി സംസാരിക്കുന്നതിന് മറ്റാരും ഇടയ്ക്ക് കയറരുത്. അപ്പോൾ അദ്ദേഹം ഫസ്റ്റ് പോയിന്റ് റെഫറൻസ്, പിന്നെ പുള്ളിയുടെ എക്സ്പ്ലനേഷൻ. മോഹൻഡോദാണ് അദ്ദേഹം പറയട്ടെ ഓരോന്ന്. നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്നത് അവർ പറയട്ടെ പറയട്ടെ. മുഹമ്മദ് അലിയുടെ ചാൻസ് പറഞ്ഞോളൂ. അല്ല നിങ്ങൾ എന്തിനാണ് ഞാന് അഞ്ച് കാര്യങ്ങൾ സംസാരിച്ച് മുഹമ്മദേ മുഹമ്മദിന്റെ അറിയാം നിങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് മുഹമ്മദിനെ അല്ല അള്ളാഹുവിനെ പോലും പേടിയില്ല. പിന്നെ ഇനി മുഹമ്മദിന്റെ അറിയാം അത് കളാ. പേടിയുടെ അല്ല, നിങ്ങൾ ഇവിടെ ഇരുന്നോണ്ട് വിവരക്കേടുകൾ പറയും. അത് അത്രയും കേട്ടിരിക്കാനുള്ള സഹിഷ്ണുത ഞങ്ങൾക്കില്ല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് മുഹമ്മദ് ആദ്യം റെഫറൻസ് പറയാം. ഒന്നേന്ന് പറയാം അല്ല ഇപ്പൊ ചവിട്ടി ഞാൻ തകർക്കണേ, അത്രേ ഉള്ളൂ. അല്ല നിങ്ങള് എന്തിനാണ് എന്നെ ഭയപ്പെടുന്നത്? മുഹമ്മദേ താങ്കള് ആദ്യം റെഫറൻസ് നമ്പർ പറയൂ, ഈ പേജ് നമ്പർ, ഹദീസ് നമ്പർ ദിസ്, പേജ് നമ്പർ ദിസ് പറയൂ, നമുക്ക് വായിച്ചു തുടങ്ങാം. അത് നിങ്ങൾ അംഗീകരിക്കണം എന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അത് നിങ്ങൾ താങ്കൾ വായിക്കൂ, ഞങ്ങളും വിശ്വാസം അനുസരിച്ച് ഞങ്ങൾ അംഗീകരിക്കുന്ന ഹദീസും ഖുർആനും ഞങ്ങൾ പറയാം. മുഹമ്മദിനെയും മറ്റുള്ളവരെയും വികലമായി ചിത്രീകരിച്ചു കൊണ്ടാണ് അത് ഞാൻ തന്നെ അംഗീകരിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വരുന്നതിന്റെ ഉദ്ദേശം എനിക്ക് ഒരു ഫലമില്ലല്ലോ, അതൊരു രസമല്ല. നിങ്ങൾ പറയുന്നതിന് എതിരെന്താണ് ഇസ്ലാം പറയുന്നത് പറയാനുള്ള കേൾക്കാനുള്ള താല്പര്യം നിങ്ങൾക്ക് വേണം. അല്ലാത്തോളം കാലം നിങ്ങൾ ഇങ്ങനെ പ്രസംഗിച്ചു പോകുന്ന ആളുകൾ ഇങ്ങനെ മുഹമ്മദിന്റെ നല്ലൊരു ഗുണം പറ. അതിനുശേഷം ഇയാൾ വിശദീകരിച്ചാൽ മതി. മുഹമ്മദിന്റെ ഗുണം പറഞ്ഞോളൂ കേക്കട്ടെ. പ്ലീസ് സഹോദര, ടൈം ജിഹാദ് ചെയ്യാതെ സമയം കളയല്ലേ. ഞങ്ങൾ ഇവിടെ പറഞ്ഞത് താങ്കൾ റെഫറൻസ് വായിക്കൂ, സ്റ്റാർട്ട് ചെയ്യൂ. ലെറ്റ് സ്റ്റാർട്ട് ഇറ്റ്, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. അഞ്ചു ഗുണം പത്ത് ഗുണമല്ലേ, ഓരോന്നോരോന്നായിട്ടൊന്നും തുടങ്ങിക്കെ. ഞാൻ അങ്ങനെ പറയില്ല ഭായ്, എനിക്കങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ താങ്കൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ സഹോദര? ആ ഉദ്ദേശത്തിലല്ല ഞാൻ വേറെ കാര്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ എടുത്ത് വന്നത്. പക്ഷെ അപ്പൊ നിങ്ങൾ ഇതിലേക്ക് ചുമ്മാ സമയം കളയ വേണ്ട, വെറുതെ ചുമ്മാ സമയം കളയണ്ട. ഈ പുള്ളി സ്ഥിരം ഒരു സ്ഥിരം പരിപാടിയാണ്. ഇതുപോലെ നേരത്തെ ഇയാൾ വന്നിട്ടുണ്ടല്ലോ, ഇതുപോലുള്ള ഗീർവാണ് അടിക്കാൻ. ഇതിനെ മുറിക്കാതെ ഒരു ഇരുത്താൻ കൊള്ളത്തില്ല. ചവിട്ടി വെളിക്കറിയാം. മുഹമ്മദിനെ ഗുണം പറയാൻ പറഞ്ഞ ഉടനെ പ്രസംഗമാണ് ഇവിടെ. ഞങ്ങൾക്ക് പ്രസംഗം കേൾക്കണ്ട, മുഹമ്മദിന്റെ കയ്യിരിപ്പുള്ളി ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് പറയാൻ പറ്റുന്ന ഏതെങ്കിലും മുസ്ലിം ഒരു കാര്യമില്ല. അർഗീസച്ച വെറുതെ സമയം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടെ വന്നിട്ട് വെറുതെ ഗീർവാണോ അടിച്ചിട്ട് വെറുതെ പാട്ട് പാടുക, എന്നിട്ട് ഞാനത് വേറെ പറയാനിരുന്നതല്ല, അതാണ് ഇതാണ് എന്നൊക്കെ എന്തിനാ പറയുന്നേ? താങ്കൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയൂ, എന്നിട്ട് മുന്നിലോട്ട് നീങ്ങൂ.